നമസ്കാരം, ഫോട്ടോ ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷത്തിന് ശേഷം എന്താണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് എന്ന് മോദിയും BJP മനസ്സിലാക്കിയ ഒരു തിരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. കാരണം നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടമായി. BJPയുടെ ലോക്സഭയിലെ സംഖ്യ 240 കുറഞ്ഞു. BJP കുത്തയെന്ന് അവകാശപ്പെട്ടിരുന്ന പല സംസ്ഥാനങ്ങളും BJPക്ക് നഷ്ടമായി. അതിൽ BJPക്ക് ഏറ്റവും തിരിച്ചടി സൃഷ്ടിച്ചത് BJPയുടെ പൊന്നാപുരം കോട്ടയായ ഉത്തർപ്രദേശിലെ പരാജയമായിരുന്നു. അതേസമയം തോൽവിക്ക് മുഖ്യ കാരണം യോഗി ആദിത്യനാഥ് ആണെന്ന വിമർശനവുമായി നിരവധി BJP നേതാക്കൾ തന്നെയായിരുന്നു അന്ന് രംഗത്ത് വന്നിരുന്നത്. UPയിൽ തോൽക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ അതിരുകടന്ന വിശ്വാസവും പ്രവർത്തകരോടുള്ള അവഗണനയുമാണെന്നായിരുന്നു യോഗിക്ക് നേരെ നേതാക്കൾ ഉയർത്തിയ വാദം. മാത്രമല്ല, ഇത്രയും നാൾ തോളിൽ കൈയിട്ട് നടന്ന മോദിയും യോഗിയും തമ്മിലുള്ള ആത്മബന്ധത്തിലും വിള്ളൽ വീണ കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും ലോക്സഭയിലെ പരാജയത്തിന് കാരണക്കാരൻ യോഗി തന്നെയായിരുന്നു എന്നുള്ള വിമർശനവുമായി വന്നിരിക്കുകയാണ് BJPയുടെ തന്നെ ഘടകകക്ഷിയായ അജ്ഞാതൾ നേതാവ്. കേന്ദ്രമന്ത്രിയും അജ്ഞാതൾ നേതാവുമായ അനുപ്രിയ പട്ടേലാണ് വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ 3ാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഉത്തർപ്രദേശിൽ BJP കനത്ത തിരിച്ചടി നേടുമെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. 400 സീറ്റ് നേടിയാൽ തങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്നെല്ലാം യോഗി ഉൾപ്പെടെയുള്ള ചില BJP നേതാക്കൾ വീരവാദം മുഴക്കിയത് പ്രതിപക്ഷത്തിന്റെ പ്രചാരണത്തിന് കരുത്തായെന്നുമാണ് അനുപ്രിയ പറയുന്നത്. മാത്രമല്ല, യോഗി സർക്കാരിന്റെ ചില നടപടികളും തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് സൃഷ്ടിച്ചതെന്നും അനുപ്രിയ പട്ടേൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 69,000 അധ്യാപകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട അഴിമതിയാണെന്നും പിന്നോക്ക വിഭാഗത്തെ കാര്യമായി ബാധിച്ച ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെന്നും അനുപ്രിയ കൂട്ടിച്ചേർത്തു. വളരെ രൂക്ഷമായ വിധത്തിലായിരുന്നു യോഗിക്കെതിരായുള്ള അനുപ്രിയയുടെ വാക്കുകൾ. കൂടാതെ അയോധ്യ ഉൾപ്പെടെയുള്ള ഫൈസാബാദ് മണ്ഡലത്തിലും BJPയുടെ പരാജയത്തിന് പല കാരണങ്ങൾ ഉണ്ടായെന്നും അനുപ്രിയ എടുത്തു പറഞ്ഞിരുന്നു. BJP സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗിനോടുള്ള അമർഷം അതിലൊന്നാണ്. ഭരണഘടന തിരുത്തുമെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന കനത്ത തിരിച്ചടിയായിരുന്നു. ലല്ലു സിംഗ് തങ്ങളുടെ പാർട്ടിയുടെ പ്രധാന നേതാവാണ് എന്നതിൽ സംശയമില്ലെങ്കിലും ഭരണഘടന സംബന്ധിച്ച അദ്ദേഹത്തിന്റെ പരാമർശം വലിയ വിഡ്ഢിത്തരമായി പോയെന്നും അനുപ്രിയ തുറന്നടിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെതിരെ BJPക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ഇല്ലെന്ന് BJP നേതാക്കൾ ആണയിട്ട് പറയുമ്പോഴും അനുപ്രിയ പട്ടേലിന്റെ ഈ തുറന്നു പറച്ചിൽ യോഗിക്കെതിരെയുള്ള ഒരു കടുത്ത വിമർശനം തന്നെയാണ്. സത്യം പറഞ്ഞാൽ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലും തമ്മിൽ തല്ലുമാണ് UPയിലെ BJPക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ BJPക്കുള്ളിലെ തമ്മിലടി കോൺഗ്രസിന് ഗുണകരമാകുമെന്നതിൽ സംശയമില്ല. ഏത് രീതിയിലാണ് മോദി ഈയൊരു വിഷയത്തെ പ്രതിരോധിക്കാൻ പോകുന്നതെന്നാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്നത്.